ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് മെനു പറയുന്നത് ചുണ്ടക്ക പൊടി നെയ് റോസ്റ്റ്, തക്കാളിയും ക്യാരറ്റും കൂടിയുള്ള ഒരു ചട്നി, പിന്നെ തേങ്ങാ ചട്നിയാണ്. ഈ ചുണ്ടക്ക പറഞ്ഞാൽ തന്നെ പലർക്കും അറിയില്ല. അപ്പം അതെന്താണെന്ന് അറിയാനായിട്ട് ഇതിൻ്റെ വീഡിയോ ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. പിന്നെ ചുണ്ടക്ക പൊടി, അതിൻ്റെ വീഡിയോ ഞാൻ ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇപ്പം നമുക്ക് ഈ ചുണ്ടക്ക പൊടി നെയ് റോസ്റ്റ് എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ദോശമാവ് ഒഴിച്ചു, കുറച്ച് ഉള്ളി അരിഞ്ഞത് ചേർത്തു, മല്ലിയില കറിവേപ്പില ചേർത്തു, നമ്മുടെ ചുണ്ടക്കാപ്പൊടി ചേർത്തു. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചെടുക്കാം. നല്ലൊരു മണം കേട്ടോ വരുന്നത്. ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. എല്ലാ സൈഡും ഒരുപോലെ നന്നായിട്ടൊന്ന് മുരിഞ്ഞ് വേകട്ടെ. നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇപ്പം നമ്മുടെ ദോശ നല്ലപോലെ ഒന്ന് മരിഞ്ഞ് വരുന്നുണ്ട്. അങ്ങനെ ഒന്നാക്കി കൊടുക്കാം. ഇടയ്ക്കൊന്ന് തിരിച്ചു മറിച്ചൊക്കെ വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതെല്ലാ സൈഡും ഒരുപോലെ തന്നെ നന്നായിട്ട് വെന്തിട്ട് നന്നായി മുരിഞ്ഞ് കിട്ടും. തീ കുറച്ചൊന്ന് കൂട്ടിക്കൊടുക്കാനുണ്ട്. നമ്മളിങ്ങനെ റോസ്റ്റൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒരിക്കലും ഒരുപാട് ലോ ഫ്ലെയിമിൽ വെച്ച് ചുടരുത്. അപ്പോൾ ഇത് കറക്റ്റായിട്ട് വെന്ത് കിട്ടില്ല. ഒരു മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ച് വേണം ചുടാനായിട്ട്. നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്ക് തീയൊന്ന് കുറച്ച് വെക്കാം. അതുപോലെ ഒന്ന് മടക്കിയെടുക്കാം. ഇപ്പം നമ്മുടെ ചുണ്ടക്കായ പൊടി ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ സെർവ് ചെയ്യുന്നത് ക്യാരറ്റും തക്കാളിയും കൂടെ ചേർന്നുള്ള ഒരു ചട്നിയാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ പിന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. പിന്നെ തേങ്ങ ഒരുപാട് ഹെൽത്തി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് മെനു ആണ്. അപ്പം നിങ്ങൾ എന്തായാലും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അതുപോലെ നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. താങ്ക് യു ഫോർ വാച്ചിങ്.
ഇത് ക്യാരറ്റും തക്കാളിയും ചേർത്ത ചമ്മന്തി കേട്ടോ, ചട്നി എന്ന് തന്നെ പറയാം.